ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹീതരെ, ഏവർക്കും സ്നേഹവന്ദനം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 4:1 ഭാഗത്തും വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 4:1 ഭാഗത്തും രേഖപ്പെടുത്തുന്നത് ക്രിസ്തുവിൻ്റെ മരുഭൂമിയിലെ പരീക്ഷണമാണ്. അതിൻ്റെ ഒരു തലം നാം കഴിഞ്ഞ 2 മുമ്പ് ചിന്തിക്കുകയുണ്ടായി. ഇത് വേറെ ഒരു ആശയമാണ്. മനുഷ്യജീവിതത്തിൻ്റെ ഓരോ ചുവടുവയ്പ്പിലും പ്രലോഭനങ്ങൾ പതിയിരിക്കുന്നു. ജീവിത വ്യാപാരങ്ങളിൽ, ഭക്തിയുടെ വിശ്വാസത്തിൻ്റെ തലങ്ങളിൽ പ്രലോഭനങ്ങളെ അതിജീവിക്കേണ്ടതായി വരും. ക്രിസ്തുവിന് അഭിമുഖീകരിക്കേണ്ടി വന്ന പ്രലോഭനങ്ങളുടെ പ്രഭവ കേന്ദ്രങ്ങൾ: 1 മരുഭൂമി, ജീവിതം ശുഷ്കമായി തീരുന്ന അനുഭവത്തിൻ്റെ പ്രതീകം, പ്രതീക്ഷകൾക്കൊന്നും മറുപടി ലഭിക്കാത്ത സ്ഥലം, ജീവിതത്തിലെ ഏകാന്തതയിൽ മനസ്സ് നിറയാൻ ഒന്നുമില്ലാത്ത അവസ്ഥ. 2 ദേവാലയ ഗോപുരമാണ്. വിശ്വാസം, ഭക്തി, ശുശ്രൂഷ ഇവയൊക്കെ സമന്വയിക്കുന്ന ഇടമാണത്. വിശ്വാസത്തിൻ്റെ ഉയർന്ന പടവിലും ഭക്തി ലഹരിയിലും തീഷ്ണതയിലും അഭിമുഖീകരിക്കേണ്ടി വരുന്ന പരീക്ഷണങ്ങൾ. 3 ഉയർന്ന മല, വിലയിരുത്തലിൻ്റെ ഇടമാണത്. വ്യക്തമായി കാണാവുന്ന 2 തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പിൽ ആരും പരീക്ഷിക്കപ്പെടാവുന്ന സാഹചര്യം. ക്രിസ്തുവിൻ്റെ 1 പരീക്ഷ കല്ല് അപ്പമായി തീരുക എന്നുള്ള പ്രലോഭനമാണ്. ജീവിതത്തിൽ കഠിനമെന്ന് തോന്നാവുന്ന എന്തുമാകാം ഈ കല്ല്. അപ്പം ആസ്വാദനത്തിൻ്റെ പ്രതീകമാണ്. 2 വിപരീതങ്ങളാണ്: അധ്വാനത്തിൻ്റെ വിയർപ്പ്, ത്യാഗം. ഇവ 2 വെടിഞ്ഞ് ആസ്വാദനത്തിൻ്റെ വഴിയാണ് സുഖകരം എന്ന് ചിന്തിക്കുന്ന പ്രലോഭനം. സമർപ്പണം നടത്തേണ്ട കല്ലിൻ്റെ വഴി, നോമ്പിൻ്റെ ഉപവാസത്തിൻ്റെ വഴിയാണ് അഭികാമ്യം. വിശപ്പ്, അത് തോന്നലാകാം, ആഗ്രഹമാകാം, ആവശ്യമാകാം. ഉദാത്ത ലക്ഷ്യം ലാക്കാക്കി പ്രവർത്തിക്കുന്നവരുടെ മുമ്പിൽ കല്ലും അപ്പവും പ്രലോഭനങ്ങളാണ്. അതെ, 2 സാധ്യതകൾ: പരിപരുത്ത ജീവിത യാഥാർത്ഥ്യങ്ങളിലൂടെയുള്ള കടന്നുപോക്ക്, അല്ലെങ്കിൽ ആസ്വാദനത്തിൻ്റെ പിന്നാലെയുള്ള പരക്കം പാച്ചിൽ. 2 ദേവാലയത്തിൻ്റെ അഗ്രത്തിൽ നിന്ന് താഴേക്ക് ചാടുക എന്ന പ്രലോഭനം. ദൈവത്തെ മുട്ടുകുത്തിക്കുവാനുള്ള വിശ്വാസിയുടെ പരീക്ഷണം. എൻ്റെ പ്രാർത്ഥനയ്ക്ക് മുമ്പിൽ ദൈവം മുട്ടുമടക്കണമെന്ന ചിന്ത. ദേവാലയ അഗ്രത്തിലും താമ്പോറിലും നടക്കുന്നത് ഒരേ പ്രലോഭനമാണ്. അനുഭവത്തിൻ്റെ അഭ്യുന്നതിയിൽ സ്ഥിരമായി ഇരിക്കുവാനുള്ള അഭിവാഞ്ച. മനസ്സിൻ്റെ സുഖങ്ങൾ അനുഭവമാക്കി തീർക്കാനുള്ളതല്ല വിശ്വാസ ജീവിതം. 3 ഇത് ത്യജിച്ച് വേറൊന്ന് നേടുക എന്ന പ്രലോഭനം. ഉയർന്ന മല, അധികാരത്തിൻ്റെ ഉത്തുംഗ ശൃംഗം, ധനത്തിൻ്റെ പെരുമ. പുതിയ അനുഭവങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇതാണ് നല്ലത് എന്ന് തോന്നൽ. പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടിയുള്ള പലായനം. ആത്മീയത വിട്ട് ഇവയൊക്കെ നേടുക. യേശുവിൻ്റെ മാർഗം അവലംബിക്കുക. ലക്ഷ്യപ്രാപ്തിക്കായി കുരിശിൻ്റെ മാർഗം. അനുഭവങ്ങളെക്കാൾ അർപ്പണത്തിന് പ്രാധാന്യം നൽകുന്ന മാർഗം. തിരഞ്ഞെടുത്ത വഴികൾ ദൈവത്തിന് വേണ്ടിയുള്ള ആരാധനയുടെ വഴികളായി നമുക്ക് രൂപാന്തരപ്പെടുത്താം. സ്നേഹപൂർവം ഫാദർ ജോയ്കുട്ടി വർഗീസ്.